കേരളത്തിലെ സഹകരണ മേഖലയോട് ബി ജെ പിക്ക് വിരോധമെന്ന് മുഖ്യമന്ത്രി പിണറായി. കരുവന്നൂർ വിഷയത്തിൽ കേരളത്തെ തകർക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. ബി ജെ പിക്ക് അതിൻ്റെതായ ഒരു നിലപാടുണ്ട്. കേരളത്തെ തകർക്കുക എന്ന നിലപാടിന്റെ ഭാഗം തന്നെയാണ്. ഇ പി ഐ എം അക്കൗണ്ടുകൾ മരവിപ്പിച്ച് സുരേഷ് ഗോപിക്ക് രക്ഷപ്പെടാനാകില്ല. പാർട്ടി ആദായ നികുതി ഫയൽ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അസംബന്ധമെന്നും മുഖ്യമന്ത്രി. ആസപ്പടിക്കേസിൽ സി എം ആർ എൽ ജീവനക്കാരുടെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. എക്സാലോജിക് സി എം ആർ എൽ ഇടപാടുകളുടെ രേഖകൾ ഹാജരാക്കി. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടെന്ന് മുഖ്യമന്ത്രി. ഒരു തരത്തിലുള്ള ക്രമക്കേടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും പ്രതികരണം. സിദ്ധാർത്ഥ് കേസിൽ സി ബി ഐക്ക് കൈമാറുന്നതിൽ പോലീസിന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് ഡി ജി പി. ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറി. പോലീസ് ആസ്ഥാനത്തുണ്ടായത് സ്വാഭാവികമായ നടപടികളെന്നും വിശദീകരണം. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് ഇനി 10 നാൾ മാത്രം. പ്രചാരണ ചൂടിൽ മണ്ഡലങ്ങൾ. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ കൊടിയത്തൂരിൽ. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഖ്യമന്ത്രി. സംഗീതജ്ഞൻ കെ ജി ജയൻ അന്തരിച്ചു. അന്ത്യം തൃപ്പൂണിത്തുറയിലെ വസതിയിൽ. സംസ്കാരം നാളെ. 6 പതിറ്റാണ്ട് നീണ്ട സംഗീത ജീവിതത്തിന് തിരശീല. ഓർമ്മയായത് നിരവധി അനശ്വര ഗാനങ്ങളിലൂടെ ആസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ അതുല്യ പ്രതിഭ. ഐ പി എല്ലിൽ ഇന്ന് കൊൽക്കത്ത രാജസ്ഥാൻ പോരാട്ടം. മത്സരം രാത്രി 7:30 കൊൽക്കത്തയിൽ. പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനം തുടരാൻ രാജസ്ഥാൻ.